നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് സംവിധായകൻ ബാലചന്ദ്രകുമാറിൻ്റെ വെളിപ്പെടുത്തലിലെ മാഡത്തിനെ കണ്ടെത്താൻ ക്രൈംബ്രാഞ്ച് അന്വേഷണം തുടങ്ങി. ഒരു സ്ത്രീയാണ് കേസിൽ ശിക്ഷിക്കപ്പെടേണ്ടിയിരുന്നതെന്നും പകരം താൻ ശിക്ഷിക്കപ്പെട്ടെന്നും നടൻ ദിലീപ് പറഞ്ഞതായി ബാലചന്ദ്രകുമാർ ഒരു സ്വകാര്യ ചാനലിൽ വെളിപ്പെടുത്തിയിരുന്നു. ആലുവയിലെ സ്വവസതിയായ പത്മസരോവരത്തിൽ സുഹൃത്ത് ബൈജു ചെങ്ങമനാടുമായുള്ള സംഭാഷണത്തിനിടെയാണ് ദിലീപ് ഒരു സ്ത്രീയുടെ കാര്യം സൂചിപ്പിച്ചത്. അവരെ രക്ഷിച്ച് അവസാനം താൻ ശിക്ഷിക്കപ്പെട്ടെന്നും ദിലീപ് പറയുന്നു. ഈ സംഭാഷണം താൻ റെക്കോർഡ് ചെയ്തെന്നും ശബ്ദരേഖ ക്രൈംബ്രാഞ്ചിന് കൈമാറിയുമെന്നുമാണ് ബാലേന്ദ്രകുമാറിൻ്റെ വെളിപ്പെടുത്തൽ. ദിലീപ് പരാമർശിച്ച മാഡം സിനിമാ മേഖലയിൽ നിന്നുള്ളയാളാണെന്ന് ഒന്നാം പ്രതി പൾസർ സുനി നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ കേസിൽ മാഡത്തിന് വലിയ പങ്കില്ലെന്നും സുനി പിന്നീട് പറഞ്ഞിരുന്നു. തുടർന്ന് ഇവരെപ്പറ്റി അന്വേഷണം നടന്നില്ല. എന്നാൽ പുതിയ സാഹചര്യത്തിൽ മാഡത്തെയും ബാലേന്ദ്രകുമാർ പരാമർശിച്ച VIP യെയും കണ്ടെത്താൻ ക്രൈംബ്രാഞ്ച് തേരാപാര നടക്കുകയാണ്. ഇതിനിടെ നടി ആക്രമിക്കപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട് വിദേശത്തും ഗൂഢാലോചന നടന്നതായി അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചു. അത്രേ കേസന്വേഷണം അട്ടിമറിക്കാനും സാക്ഷികളെ സ്വാധീനിക്കാനുമായിരുന്നു ഗൂഢാലോചനയെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. കേസിലെ എട്ടാം പ്രതിയായ ദിലീപ് നടത്തിയ ഖത്തർ യാത്രകളുടെ വിശദാംശങ്ങൾ ക്രൈംബ്രാഞ്ച് ശേഖരിക്കും. ജാമ്യാവസ്ഥയിൽ ഇളവ് തേടി രണ്ട് തവണ ദിലീപ് ഖത്തറിലേക്ക് പോയിട്ടുണ്ട്. ഈ സമയം അവിടെയുള്ള മലയാളി വ്യവസായി നടനെ പലതവണ സന്ദർശിച്ചിരുന്നു. വിചാരണ ആരംഭിച്ച ശേഷം വ്യവസായി നടത്തിയ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചും അന്വേഷിക്കും. ഈ വ്യവസായി തന്നെയാണോ സംവിധായകൻ ബാലേന്ദ്രകുമാർ പറഞ്ഞ VIP എന്ന കാര്യത്തിൽ വ്യക്തത വരാനുണ്ട്. VIPയിലേക്കുള്ള അന്വേഷണം മൂന്ന് പേരിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. എറണാകുളം, പാലക്കാട്, കോട്ടയം സ്വദേശികളാണിവർ. സംവിധായകൻ പറഞ്ഞ VIP താനല്ലെന്ന് കോട്ടയം സ്വദേശിയായ മെഹബൂബ് വ്യക്തമാക്കിയിരുന്നു. VIPയാണ് നടിയെ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ ദിലീപിന് കൈമാറിയതെന്ന് ബാലേന്ദ്രകുമാർ ആരോപിച്ചിരുന്നു. ഈ ദൃശ്യങ്ങൾ ആരാണ് VIPക്ക് കൈമാറിയതെന്ന് കണ്ടെത്തേണ്ടതുണ്ട്. VIPക്കും ആക്രമിക്കപ്പെട്ട നടിയോട് ശത്രുതയുണ്ടെന്ന വിവരം അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ അന്വേഷണ കോലാഹലങ്ങളെല്ലാം നടത്തുന്നത് ബാലേന്ദ്രകുമാറിൻ്റെ വെളിപ്പെടുത്തൽ കൊണ്ട് മാത്രമാണ്. യഥാർത്ഥത്തിൽ പോലീസ് ഇരുട്ടിൽ തപ്പുമല്ലേ? ഈ ബാലേന്ദ്രകുമാറിൻ്റെ മൊഴിയോ ഊഹാപോഹങ്ങളും ഒരാൾ തനിയെ സ്വമേധയാ വന്ന് എനിക്ക് എല്ലാം അറിയാമെന്നും പറഞ്ഞ് അന്വേഷിക്കാൻ പറഞ്ഞാൽ അത് സീരിയസായി എടുത്ത് അന്വേഷണം നടത്തുന്നത് ആദ്യമായിട്ടാണ് കേൾക്കുന്നതും കാണുന്നതും. ഒരു തെളിവ് പോലും ഇല്ലാതെ മൊഴി മാത്രമാണ് പോലീസിൻ്റെ പക്കലുള്ളത്. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷിച്ച് തെളിവുകൾ ഉണ്ടാക്കണം. പോലീസ് അന്വേഷിക്കട്ടെ. ആദ്യം പോലീസ് ചെയ്യേണ്ടത് മൊഴി തന്ന ആളിൻ്റെ മാനസിക നില അന്വേഷിക്കുക എന്നതാണ്. ഏതായാലും കാത്തിരിക്കാം, അന്വേഷണ റിപ്പോർട്ട് വരട്ടെ.